എല്ലാവർക്കും നമസ്കാരം. ഞാൻ രതീഷ്, പപ്പായ ബ്ലോഗ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നലത്തെ വീഡിയോ ബയോബ്ലൂമിനെ കുറിച്ചുള്ള വീഡിയോ ചെയ്തപ്പോൾ അവസാനം പറഞ്ഞതാണ് നമ്മൾ നാളെ ചെയ്യുന്നത് പുളിയരി എന്താണ് എന്ന് ഉള്ളതിനെ കുറിച്ച് ഒരു വീഡിയോ ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഇന്ന് പുളിയരി എന്താണ്, അത് പോത്തുകൾക്കോ അല്ലെങ്കിൽ പശുക്കൾക്കോ ആടുകൾക്കോ കൊടുത്താലുണ്ടാകുന്ന പ്രയോജനങ്ങൾ എന്തൊക്കെയാണ്, ഇതൊക്കെയാണ് വീഡിയോയിൽ ഇന്ന് നമ്മൾ ഉൾപ്പെടുത്തുന്നത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കനും കൂടെ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോസിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വന്നു ചേരും. അപ്പോൾ ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഉള്ളത് ഒരു പുളിയുടെ മുട്ടിൽ, എൻ്റെ വീട്ടിൽ തന്നെയുള്ള പുളിയുടെ മൂട്ടിലാണ് നിൽക്കുന്നത്. നമുക്ക് ഡീറ്റെയിൽസ് ആയിട്ടുള്ള കാര്യങ്ങൾ പുളിയരിയെക്കുറിച്ച് പറയാം. അപ്പോൾ നമ്മൾ ദാണ്ടെ പുളിയുടെ മൂട്ടിൽ വന്നു. ദാണ്ടെ ഈ നിൽക്കുന്നതാണ് നമ്മുടെ വീട്ടിലെ പുളി. നമ്മുടെ ചിന്നാടനെ കെട്ടിയിരുന്ന ഷെഡാണ് കണ്ടോ, പിന്നെ ഇളക്കിയിട്ടില്ല. ഓക്കെ, എനിവേ നമ്മൾ പുളിയുടെ മൂട്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ കാണിച്ചു തരാം ഈ സാധനം. എല്ലാവർക്കും അറിയാമല്ലോ ദാണ്ടെ ഈ നിൽക്കുന്ന സാധനം, എല്ലാവർക്കും അറിയാവുന്ന സാധനമാണല്ലോ പുളി. അപ്പോൾ ദാണ്ടെ ഈ നിൽക്കുന്ന സാധനം കണ്ടല്ലോ, ഇതിൻ്റെ ഒരു കുരു വരും. ഇതിൻ്റെ കുരുവിനെയാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ പുളിയുടെ അരി എന്ന് പറയുന്നത്. ഈ പുളി നമ്മുടെ വീട്ടിലെ വീട്ടിലെ അടുക്കള ആവശ്യത്തിന് ഉപയോഗിക്കുന്ന സാധനമാണ്, എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ കുരു പുളി, ഇതിൻ്റെ അരിയാണ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് പുളിയരി എന്നും പറഞ്ഞിട്ട് ഇതിൻ്റെ അരി പൊടിച്ചത്, അതാണ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് പുളിയരി എന്നും പറഞ്ഞിട്ട് മാർക്കറ്റിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അരി ഒരുപാട് പേര്, ഞാൻ നമ്മൾ ചിന്നാടൻ വരെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അരി കൊടുക്കുമ്പോൾ നമുക്ക് എന്തൊക്കെ ഗുണങ്ങളൊക്കെയാണ് ഉണ്ടാകുന്നത്, അതിലെന്തൊക്കെ അടങ്ങിയിരിക്കുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ പൂർണ്ണമായിട്ട് ഉൾപ്പെടുത്താൻ സാധിക്കും. അപ്പോൾ ഈ പുളിയുടെ എന്താണ്, പുളി നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ പുളി തന്നെ ഇതിനകത്തുനിന്ന് പൊട്ടിക്കാം. അപ്പോൾ ഈ പുളി പൊട്ടിച്ചിട്ട് നമുക്ക് നിങ്ങളെ കാണിച്ചു തരാം പുളിയരി എന്താണെന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് കണ്ടിപ്പോൾ കിട്ടിയത് കണ്ട പച്ച പുളിയാണ്. ഈ പച്ച പുളിയുടെ ഇത് നിങ്ങളെ കാണിക്കാൻ പറ്റിയിട്ട് വലിയ പാടാണ്, കാര്യം പഴുത്ത പുളിയൊക്കെ മേലെ നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് പഴുത്ത പുളി ഒരെണ്ണം താഴെ കിടന്നത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാണ്ട് പഴുത്ത പുളി, ഇതാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ആ പുളി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് അരി ഞാൻ നിങ്ങളെ എടുത്ത് കാണിച്ചു തരാം. നമ്മളിത് ഇപ്പം അപ്പോൾ നമ്മൾ അതിനകത്ത് നിന്നാണ്ട് ഒരു അരി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നമുക്ക് വൃത്തിയാക്കാം, ഇത് പുളിയുടെ ഇത് നമുക്ക് വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ ദാണ്ടെ നമ്മുടെ അത് വൃത്തിയാക്കി എടുത്തു. ഇതാണ് ശരിക്കും പറഞ്ഞാൽ പുളിങ്കുരു. ഓക്കെ, ഈ ഒരു സാധനമാണ് ശരിക്കും പറഞ്ഞാൽ പുളിങ്കുരു. അപ്പോൾ നമ്മൾ ഈ പുളിങ്കുരു മില്ലിൽ കൊണ്ടുപോയിട്ട് പൊടിച്ച് ഇതിനെ പുളിയരി എന്നുള്ള രീതിയിൽ നമുക്ക് വിപണിയിലിട്ടു. ഈ ഒരു സാധനം പൊട്ടിച്ച് ഇത് നമ്മൾ മില്ലിൽ കൊണ്ടുപോയിട്ട് ഇത് പൊടിപ്പിക്കും. പൊടിപ്പിച്ചാണ് ഇതിനെ പുളിയരി എന്നുള്ള രീതിയിൽ വിപണിയിൽ കിട്ടുന്നത്. ഈ സാധനമാണ്, ഈ സാധനം ഏകദേശം നമ്മുടെ ഇന്ത്യയിൽ 2011 കണക്ക്, അതിനുശേഷമുള്ള കണക്കുകൾ ഞാൻ സെർച്ച് ചെയ്തിട്ട് കിട്ടിയില്ല. 2011 കണക്ക് വെച്ചിട്ട് ഈ ഒരു സാധനം 11 മില്യൺ ടണ്ണ് നമ്മുടെ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. ഈ ഒരു അരി നമുക്ക് കിട്ടുന്നുണ്ടെന്നാണെന്ന് പറയുന്നത്. അപ്പോൾ ഈ അരി മില്ലിൽ കൊണ്ടുപോയി പൊടിപ്പിച്ച് പുളിയരി എന്നുള്ള രീതിയിൽ നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ ഇന്ന് പറയാം. അപ്പോൾ പുളിയരി എന്താണ്? പുളിയരി എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ ഈ ഒരു സാധനമാണ്, നമ്മൾ ബാക്കിയെല്ലാം കാണിച്ചു തന്നു. അപ്പോൾ ഈ പുളിയരി ശരിക്കും പറഞ്ഞാൽ ഇത് മെല്ലിൽ കൊടുത്തിട്ട് ഇത് പൊടിക്കുകയോ അല്ലെങ്കിൽ ഇത് നുറുക്കുകയോ ചെയ്യും. അപ്പോൾ ഇങ്ങനെ നുറുക്കി കിട്ടുന്ന അല്ലെങ്കിൽ പൊടിച്ച് കിട്ടുന്ന പ്രൊഡക്റ്റ്, അതിൻ്റെ ഈ ഒരു പുളിയുടെ ബൈ പ്രൊഡക്റ്റ് ആണ് എന്ന് വേണമെങ്കിൽ പറയാം പുളിങ്കുരു. പുളിങ്കുരുവിൻ്റെ അതിനെ പൊടിച്ച് നുറുക്കുകയോ പൊടിക്കുകയോ ചെയ്യുമ്പോൾ നമുക്ക് പുളിയരി എന്ന് പറഞ്ഞിട്ട് മാർക്കറ്റിൽ കിട്ടുന്ന സാധനമാണ്. ഇത് പോത്തുകൾക്കും അതുപോലെ തന്നെ ആടുകൾക്കും പശുക്കൾക്കൊക്കെ വളരെ പ്രിയപ്പെട്ടതാണ്, പശു കുട്ടികൾക്ക് ഒക്കെ വളരെ പ്രിയപ്പെട്ടതാണ്. പക്ഷേ ഇത് കുറച്ച് മെനക്കെടേണ്ട കാര്യമുണ്ട്. കാര്യം ഇത് നമ്മൾ അതേ രീതിയിൽ തന്നെ മാർക്കറ്റിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഈ പുളിയരി നുറുക്കിയത് അല്ലെങ്കിൽ ഇത് പൊടിച്ചത് നമുക്ക് അതുപോലെ തന്നെ പശുക്കൾക്കോ അല്ലെങ്കിൽ നമ്മുടെ പോത്തുകൾക്കോ അല്ലെങ്കിൽ ആടുകൾക്കോ കൊടുക്കാൻ പറ്റത്തില്ല. കാര്യം അത് ദഹനത്തിന് പ്രശ്നം ഉണ്ടാകും. ഇത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇത് വെള്ളത്തിൽ ഇട്ട് തിളപ്പിച്ച് എന്താണ് ഒരു കുഴമ്പ് രൂപത്തിൽ അല്ലെങ്കിൽ ഇതിനെ നമ്മൾ വേവിച്ചെടുക്കണം.
വേവിച്ചെടുക്കുമ്പോഴത്തേക്ക് നമുക്കിത് വളരെ വെന്ത് കിട്ടും. അതുപോലെ തന്നെ ഇതൊരു കുഴമ്പ് രൂപത്തിൽ, ഒരു പേസ്റ്റ് രൂപത്തിൽ ഇത് കിട്ടും. ആ രീതിയിൽ അത് ആറി തണുത്തതിന് ശേഷം നമ്മൾ കൊടുക്കുന്ന തീറ്റയിൽ, നമ്മൾ പെല്ലറ്റ് കൊടുക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ തവിട് കൊടുക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ പരുത്തി പിണ്ണാക്ക് കൊടുക്കുന്നവരുണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ ഇതും കൂടെ മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വളരെയധികം ഉപയോഗപ്പെടുന്നുണ്ട്. വളരെയധികം ഗുണം ഉണ്ടാകുന്ന തന്നെ ഒരു പ്രൊഡക്റ്റാണ് ഈ ഒരു പുളിയരി പൊടി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് കുറച്ച് മെനക്കേടുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. എങ്കിൽ കൂടി നമുക്ക് മാർക്കറ്റിൽ ഇത് കിട്ടുന്ന ഒരു റേറ്റ് എന്ന് പറയുന്നത് 20 രൂപയ്ക്കും 28 രൂപയ്ക്കും ഇടയ്ക്കാണ് നമുക്ക് ഇതിൻ്റെ ഒരു റേറ്റ് വരുന്നത്. പല പ്രാവശ്യവും ഈ ഇതിൻ്റെ അവൈലബിലിറ്റി കുറയുന്നതിനനുസരിച്ച് ഇതിൻ്റെ വില ചിലപ്പോൾ കൂടാം. എന്നാലും മാക്സിമം ഒരു 28-ന് അപ്പുറം കിലോയ്ക്ക് ഇത് വില പോകാറില്ല. അതുപോലെ തന്നെ ഇനി താഴോട്ട് വരികയാണെങ്കിൽ 20 രൂപയ്ക്ക് താഴെ വില പോകാറുമില്ല. അപ്പോൾ ഇത് ബൾക്കായിട്ട് എടുക്കുകയാണെങ്കിൽ, നമ്മൾ 1 കിലോ 50 കിലോയുടെ ചാക്കൊക്കെ നമ്മൾ ബൾക്കായിട്ട് എടുക്കുകയാണെങ്കിൽ ഏകദേശം 950 രൂപയ്ക്കും കിട്ടാറുണ്ട്, 1250 രൂപയ്ക്കും കിട്ടാറുണ്ട്. ആ ഒരു റേഞ്ചിൽ നമുക്ക് കിട്ടും. 950 രൂപയ്ക്കും 1250 രൂപയ്ക്കും ഇടയ്ക്കുള്ള ഒരു പ്രൈസ് റേഞ്ചിൽ നമുക്ക് ഈ പുളിയരി പൊടി നമുക്ക് കിട്ടാറുണ്ട്. നമ്മുടെ പല മില്ലുകളിലും, നാട്ടിൻപുറത്ത് പല മില്ലുകളിലും ഒക്കെ തിരക്കി കഴിഞ്ഞാൽ ചില സമയങ്ങളിലൊക്കെ സുലഭമായിട്ട് കിട്ടാറുണ്ട്. അപ്പോൾ നല്ല റേറ്റ് കുറച്ച് ക്വാളിറ്റി ഉള്ളത് കിട്ടും. പിന്നെ നമുക്ക് കൂടുതലും വരുന്നത് തമിഴ്നാട്ടിൽ നിന്നും അതുപോലെ തന്നെ ആന്ധ്രയിൽ നിന്നും കർണാടകയിൽ നിന്നൊക്കെയാണ് നമുക്ക് കൂടുതലും ഇത് നമ്മുടെ കേരളത്തിലേക്ക് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ആ റേറ്റിൻ്റെ ഒരു വ്യത്യാസം വരുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു പ്രധാന ഇതെന്ന് പറഞ്ഞാൽ, നമ്മുടെ പോത്തുകൾക്കൊക്കെ ഇത് കൊടുത്തു കഴിഞ്ഞാൽ ആദ്യമൊക്കെ ഒരു മടി ഉണ്ടാകുമെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ വളരെ പ്രിയപ്പെട്ട ഒരു ആഹാരം തന്നെയായി മാറും ഈ ഒരു നമ്മുടെ പുളിയരി പൊടി എന്ന് പറയുന്നത്, പുളിയരി വേവിച്ചതെന്ന് പറയുന്നത്. അപ്പോൾ ഇത് ശരിക്കും നമ്മുടെ നാട്ടുപുറത്തൊക്കെ പറയുന്നത് പുളിയരി കഞ്ഞി വെക്കുന്നു എന്നാണ് പറയുന്നത്, പുളിയരി കഞ്ഞി വെച്ച് കൊടുക്കുന്നു. അപ്പോൾ കഞ്ഞി വെക്കുന്നതിൻ്റെ അതേ പ്രോസസ്സ് തന്നെയാണ് കാര്യം. നമ്മൾ വെള്ളം ഇട്ട് അതിനകത്ത് ഉപ്പും കൂടെ ഒക്കെ ഇട്ടിട്ട് വേവിച്ചെടുത്ത് അത് ഒരു 100 കിലോ വെയിറ്റുള്ള പോത്തിന് ഒരു എന്താണ് ഒരു 250 ഗ്രാം എന്നുള്ള രീതിയിൽ അതാണ് നമ്മൾ കൊടുക്കുന്നത്. പൂർണ്ണ വളർച്ചയെത്തിയ പോത്തിനൊക്കെ 1 കിലോ വരെ കൊടുക്കുന്നവരുമുണ്ട്. അപ്പം ഇത് ഡൈജസ്റ്റബിൾ ആണ്, നല്ല രീതിയിൽ വേവിച്ചാണ് കൊടുക്കുന്നതെങ്കിൽ നല്ല രീതിയിൽ പെട്ടെന്ന് തന്നെ ഡൈജസ്റ്റ് ആവും. ഇതിൻ്റെ പ്രോട്ടീൻ ഘടകങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് പറയാം. അതുപോലെ തന്നെ നമ്മളിത് ചിന്നാടന് മനസ്സിലായത്, നമ്മുടെ ചിന്നാടനുള്ള സമയത്ത് ചിന്നാടന് ആദ്യ സമയത്ത് കൊടുക്കുമ്പോൾ തന്നെ ഇത് കഴിക്കത്തില്ലായിരുന്നു. അപ്പം തവിട് നല്ല രീതിയിൽ കഴിക്കുമായിരുന്നു ചിന്നാടൻ. അപ്പം നമ്മൾ തവിടിൻ്റെ കൂട്ടത്തിൽ കുറേച്ചെ പുളിയരിയും കൂടെ കൊടുത്തു. അവസാനം വന്നപ്പോഴത്തേക്ക് തവിട് നമ്മൾ കുറച്ചിട്ട് പുളിയരിയാണ് കൂടുതൽ കൊടുത്തത്. അപ്പോൾ പുളിയരി നമുക്ക് ലാഭത്തിൽ കിട്ടുന്ന ഒരു സാധനമാണ്. കാര്യം ഞാൻ ബൾക്കായിട്ടായിരുന്നു എടുക്കുന്നത്. നമുക്ക് ബൾക്കായിട്ട് എടുക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല റേഞ്ചിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ 1 കിലോ വേവിച്ച് കഴിഞ്ഞാൽ ഒരു എന്താണ് ഒരു 3-4 നേരം കൊടുക്കാനുണ്ട്. അപ്പോൾ അതും ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. വേവിക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ ക്വാണ്ടിറ്റി കൂടും. നമ്മൾ 1 കിലോയാണ് വേവിക്കുന്നതെങ്കിൽ അതൊരു 1.5 കിലോ, അല്ലെങ്കിൽ ഞാനിത് അളന്നു നോക്കിയിട്ടാണ് പറയുന്നത് കേട്ടോ, 1 കിലോ തന്നെ ഞാനിട്ട് വേവിക്കുമ്പോൾ അത് നമുക്കൊരു വെള്ളവും അത് വേവുമ്പോൾ അതിൻ്റെ ഒരു ഇത് കൂടും, എന്താണ് വെയിറ്റ് കൂടും. അപ്പോൾ അങ്ങനെ വെയിറ്റ് കൂടി വരുമ്പോഴത്തേക്ക് നമുക്കൊരു 1.5 കിലോ 1.75 കിലോ ഒക്കെ എടുത്ത് ആ ഒരു സാധനം കിട്ടും. അപ്പോൾ നമുക്ക് കുറച്ച് കൂടുതൽ കൊടുക്കാൻ പറ്റും, മനസ്സിലായില്ലേ? അപ്പോൾ ആ രീതിയിൽ ഇത് കൊടുക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ് ഈ പുളിയരി പൊടി എന്ന് പറയുന്നത്. പിന്നെ ഇതിൻ്റെ ദോഷങ്ങൾ എന്ന് പറയുന്നത് ചില സമയത്ത് വില കൂടി നിൽക്കുമ്പോൾ നമുക്കിത് ചിലപ്പോൾ വലിയൊരു ഇതായിട്ട് തോന്നാം. അങ്ങനെ തോന്നാനുള്ള കാരണം നമ്മൾ ഒരുപാടധികം ഇത് കൊടുക്കുമ്പോഴാണ് ഈ വിഷയങ്ങൾ വരുന്നത്. ഒരുപാടധികം കൈത്തീറ്റകൾ കൊടുക്കും. പുല്ല് മെയിനായിട്ട് കൊടുത്തേ പറ്റൂ. പുല്ല് ഒരു 25 കിലോയ്ക്കടുത്ത് പുല്ല്, അല്ലെങ്കിൽ നമ്മുടെ നാട്ടുപുറത്ത് കിട്ടുന്നത് വയലിൽ കിട്ടുന്നതായിട്ടുള്ള പോച്ച എന്നാണ് ഇവിടെ നമ്മൾ പറയുന്നത്. വയലിലൊക്കെ കാണുന്ന പുല്ലിനെയാണ് പോച്ച എന്ന് പറയുന്നത്. ചെറിയ ചെറിയ കുറ്റിപ്പുല്ലുകളുണ്ടല്ലോ, അപ്പോൾ അതിനേക്കാണ് നമ്മൾ നാട്ടിൽ പോച്ചെന്ന് പറയുന്നത്. ഇത് 20 മുതൽ 25 കിലോ വരെ ഒരു പോത്തിന് അല്ലെങ്കിൽ ഒരു പശുവിന് കിട്ടണം എന്നാണ് നിർബന്ധം. അത് ആ രീതിയിലാണ് കിട്ടേണ്ടത്, അല്ലെങ്കിൽ വൈക്കോല്. അപ്പോൾ ഇതൊന്നും ഇത് നമ്മൾ കൊടുക്കാതെ വരുമ്പോഴാണ് നമുക്ക് കൂടുതൽ ഇതിൻ്റെ വയറ് നിറയ്ക്കാൻ വേണ്ടിയിട്ട് കൂടുതൽ കോൺസെൻട്രേറ്റ് ഫീഡ്സ് കൊടുക്കേണ്ടി വരുന്ന അവസ്ഥ വരുന്നത്. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും കൂടുതൽ നമ്മുടെ കയ്യിൽ നിന്ന് പണം ചിലവാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ പുല്ല് കൂടുതൽ കൊടുത്തുകൊണ്ട് കോൺസെൻട്രേറ്റ് ഫീഡ് ഒരു 3 കിലോ, പൂർണ്ണ വളർച്ച എത്തിയ ഒരു പോത്തിൻ്റെ കാര്യമാണ് പറയുന്നത്, പൂർണ്ണ വളർച്ച എത്തിയ ഒരു പോത്തിന് ഏകദേശം ഒരു 4 കിലോയ്ക്ക് താഴെ കോൺസെൻട്രേറ്റ് ഫീഡ് കൊണ്ടുവരിക. അപ്പോൾ അങ്ങനെ കൊണ്ടുവന്ന 4 കിലോ 3 കിലോയ്ക്ക് താഴെ നമുക്ക് കോൺസെൻട്രേറ്റ് ഫീഡ് കൊണ്ടുവരാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ പോത്ത് വളർത്തിക്കൊണ്ട് പോകാൻ പറ്റും. അതുപോലെ തന്നെ പശുക്കളുടെ വളർച്ചയും നമുക്ക് ലാഭകരമായിട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ 100 കിലോ വെയിറ്റുള്ള ഒരു പോത്തിന് നിങ്ങൾ 250 ഗ്രാമിൽ കൂടുതൽ ഒരു കാരണവശാലും ഏതാ ഈ 250 ഗ്രാം എന്ന് പറഞ്ഞാൽ ഇത് വേവിച്ച് കഴിഞ്ഞതിന് ശേഷമുള്ള ആ ഒരു ക്വാണ്ടിറ്റിയുടെ വെയിറ്റാണ് ഞാൻ പറയുന്നത്. അല്ലാതെ 250 ഗ്രാം വേവിച്ചിട്ട്
അത് മൊത്തത്തിൽ കൊടുക്കണമെന്നല്ല. അപ്പോൾ അത് അര കിലോ കൂടുതൽ വരും, അങ്ങനെ കൊടുക്കണ്ട. നിങ്ങൾ വേവിച്ച് കിട്ടിയത് 250 ഗ്രാം കൊടുത്താൽ മതിയാവും 100 കിലോ. അപ്പം 250 ഗ്രാം തവിടോ അല്ലെങ്കിൽ 250 ഗ്രാം പരുത്തി നനച്ചതോ അങ്ങനെയൊക്കെ തവിടോ ഇങ്ങനെയൊക്കെ നിങ്ങൾ അത് കറക്റ്റ് ചെയ്താൽ തീർച്ചയായിട്ടും ലാഭകരമായിട്ട് തന്നെ കൊടുക്കാൻ പറ്റും. പുളിയരിയിൽ അടങ്ങിയിരിക്കുന്നത് 64% TDN ആണ്. TDN എന്ന് പറയുന്നത് ടോട്ടൽ ഡൈജസ്റ്റബിൾ ന്യൂട്രിയൻറ്റ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഡൈജസ്റ്റബിൾ ആയിട്ടുള്ള ന്യൂട്രിയൻറ്റ് നമുക്ക് 64% പുളിയരി പൊടിയിലുള്ളത്. അതുകൊണ്ട് തന്നെ എന്താണ് നമുക്ക് ഡൈജസ്റ്റബിൾ ആയിട്ടുള്ള ന്യൂട്രിയൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ അത് ഉപയോഗപ്പെടുന്നുണ്ട്. പിന്നെ നമ്മുടെ നാച്ചുറലി ഉള്ള ഒരു ഫുഡ് കൂടിയാണ്, നമുക്ക് വിശ്വസിച്ച് കൊടുക്കാം എന്നുള്ളതും പുളിയരിയുടെ ഒരു പ്രത്യേകതയാണ്. പിന്നെ ഇതിനകത്തൊരു ദോഷ വശം വരുന്നത് ഇതിൻ്റെ തൊലി, ഈ പുളിയരിയുടെ തൊലി അധികം കൊടുക്കരുത്. അത് അതിൽ ടാനിൻ ഏകദേശം 13-14% ടാനിൻ വരുന്നുണ്ട്. അപ്പോൾ അത് ദോഷമാണ്. അപ്പോൾ കൂടുതലും ഈ തൊലി വരാത്ത, ഈ ഒരു കറുത്ത തൊലി ഉണ്ട് ഇതിൻ്റെ പുറത്തായിട്ട്, ആ തൊലി വരാത്തതായിട്ടുള്ള ഇത് അരി നമ്മൾ കൊടുക്കാൻ ശ്രമിക്കുക. പുളിയരി വാങ്ങുന്നത് നല്ല ക്വാളിറ്റി ഉള്ള പുളിയരി, നമുക്ക് മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന ക്വാളിറ്റി ഉള്ള പുളിയരികൾക്ക് തീർച്ചയായിട്ടും അത് അധികം ഉണ്ടാവാറില്ല. അപ്പോൾ തീർച്ചയായിട്ടും പുളിയരിപ്പൊടി നമ്മുടെ ഈ പോത്തുകൾക്ക്, പോത്തുകൾക്കാണ് ഏറ്റവും കൂടുതൽ മെയിനായിട്ട് അത് കൊടുക്കുന്നത്. കുറച്ച് മെനക്കേടുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. കാര്യം ഞാൻ ചിന്നാറിനെ വളർത്ത സമയത്തും എനിക്ക് ഭയങ്കര മെനക്കേടായിട്ട് തോന്നിയ ഒരു സാധനമാണ് ഈ പുളിയരി വേവിക്കുന്നതും അതുപോലെ തന്നെ ഇത് എന്താണ് കൊടുക്കുന്നതൊക്കെ ആയിട്ടുള്ള ഒരു ബുദ്ധിമുട്ട്. സമയമൊക്കെ ഇല്ലാത്തവർക്ക് വളരെ ബുദ്ധിമുട്ടാണ്. പിന്നെ വേറൊരു കാര്യമുണ്ട്, വേവിച്ചിട്ട് കഴിഞ്ഞാൽ എന്താണ് ഒരു വലിയൊരു ചരുവത്തിൽ നമ്മൾ 2-3 കിലോ വേവിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് നാൾ ഉപയോഗിക്കാം. അത് ഇടയ്ക്കിടയ്ക്ക് വേവിച്ച് കൊടുത്ത് അതിനകത്ത് വീണ്ടും വീണ്ടും ഇട്ട് വേവിച്ച് അങ്ങനെ എടുക്കാൻ പറ്റുന്ന ഒരു സാധനം കൂടിയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ വളരെ ഉപയോഗമുള്ള ഒരു കൈത്തീറ്റ തന്നെയാണ് പുളിയരി പൊടി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ ദോഷം ഞാൻ പറഞ്ഞതു, ഇതിനകത്ത് 13-14% വരെ ടാനിൻ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തൊലി കളഞ്ഞതായിട്ടുള്ള, തൊലി ഒരു കാരണവശാലും അകത്ത് കൊടുക്കരുത്. അപ്പോൾ തൊലി ഇല്ലാതെ നമ്മൾ നല്ല ക്വാളിറ്റി ഉള്ള പുളിയരി മേടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ വളരെ ഉപയോഗം തന്നെയാണ് പോത്തുകൾക്കായാലും പശുക്കൾക്കായാലും ആടുകൾക്കായാലും. അപ്പോൾ കര ആകാരവും കൂടെയാണ്, മനസ്സിലായല്ലോ. അപ്പം അതും നമ്മുടെ ഡയജഷൻ സിസ്റ്റത്തിന് നല്ലതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഡയറിയ സമയത്തൊക്കെ ഉള്ള പ്രശ്നങ്ങൾ, കരയാകാരം കൊടുക്കുക കഴിഞ്ഞാൽ അത് ടൈറ്റായിട്ട് പോകാനായിട്ടുള്ള ചിന്ത, ചാണകമൊക്കെ ടൈറ്റായിട്ട് പോകും, ഇങ്ങനെയൊക്കെയുള്ള ഗുണങ്ങൾ തീർച്ചയായിട്ടും പുളിയരിക്ക് ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും പുളിയരി എന്നത് മേടിക്കണമെന്ന് ഞാൻ പറഞ്ഞില്ല, മാർക്കറ്റിംഗ് ഉള്ള ഒരു ഇത് ഉദ്ദേശിക്കുന്നില്ല ഞാൻ. ഒരുപാട് പേരും ഇതിൽ ചൂഷണം ചെയ്യുന്നുണ്ട്, ഇത് നല്ല പുളിയാണ്, ഇത് 3 രൂപയ്ക്ക് മേടിക്കണം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വിവാദങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. പക്ഷേ അതിനകത്തൊട്ടൊന്നും ഞാൻ കടക്കുന്നില്ല. തീർച്ചയായിട്ടും പുളിയരി നിങ്ങളുടെ മൃഗങ്ങൾക്ക് കൊടുത്താൽ വളരെ നല്ലത് തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ പുളി അരിയെക്കുറിച്ച് കൂടുതൽ നമുക്കറിയാൻ പറ്റി. എന്താണ് നല്ലൊരു ഒരു കൈത്തീറ്റ തന്നെയാണ് ഈ പുളിയരി എന്ന് പറയുന്നത്. നമുക്കത് പോത്തിനായാലും അതുപോലെ ആടിനായാലും പശുക്കൾക്കായാലും ഒക്കെ കൊടുക്കാൻ പറ്റുന്ന തീറ്റ തന്നെയാണ്. റീസണബിളായിട്ടുള്ള റേറ്റിൽ നമുക്ക് കിട്ടണം എന്നുള്ളതേ ഉള്ളൂ. അത് എടുക്കുമ്പോൾ ബൾക്കായിട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്കതൊരു വലിയൊരു ഒരു സാമ്പത്തിക ഞെരുക്കമൊന്നുമില്ലാതെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. വളരെ നല്ലൊരു ഫീഡാണ്. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരാൻ സാധിച്ചു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിന്ന് സൈൻ ഔട്ട് ചെയ്യുന്നു. അപ്പോൾ നാളെ നല്ല വീഡിയോസുമായി, നാളെ നമുക്ക് വേറൊരു പ്രോഡക്റ്റിനെ കുറിച്ച് പരിചയപ്പെടാം. അപ്പോൾ നാളത്തെ വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.